ഹലോ, ഗുഡ് ഈവനിങ്. ഞാൻ മേഴ്സി എഡ്വിൻ. എവർഗ്രീൻ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു സ്നാക്ക് ഐറ്റംസാണ് ഉണ്ടാക്കുന്നത്. അത് കോളിഫ്ലവർ ബജ്ജിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ ഇത്രയും പീസ് മതി, ഒരുപാട് വലിപ്പം വേണ്ട, ഈ ഒരു പീസ് പോലെ. അപ്പോൾ ഇതിനകത്ത് ചൂടുവെള്ളം ഒഴിച്ച് 2 മിനിറ്റ് വെച്ചേക്കണം. ഇതിനകത്ത് ചില ആൾക്കാർ അടുപ്പിൽ വെച്ച് 2 മിനിറ്റ് വയ്ക്കുന്നത്, അങ്ങനെയും വയ്ക്കാം. ഞാനിപ്പം തിളച്ച വെള്ളം ഇതിനകത്ത് ഒഴിക്കുന്നു. കുറച്ച് ഉപ്പും ഇട്ടിക്കണം. മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ചേർക്കാം, ഞാനിപ്പോൾ ചേർക്കുന്നില്ല. ചേർക്കുന്ന രീതിയിലാണ് ഇത് ഒഴിച്ച് വെച്ചത്. 2 മിനിറ്റ് വെച്ചേക്കണം. കാരണം ഇതിനകത്ത് ചെറിയ കീടകളുണ്ട്, ചെറുതായിട്ടുള്ള അത് അങ്ങനെ ഉള്ളതാണ് ഈ വെജിറ്റബിളിനകത്ത്. അത് ചെയ്യുന്നതിനൊക്കെ ഈ ചൂടുവെള്ളം ഒഴിച്ച് വെച്ചിരുന്നാൽ മതി. പിന്നെ വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇപ്പം ഞാൻ ഈ ബജിക്ക് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്, ഇതിനകത്ത് ചേർക്കുന്നില്ലെന്നേ ഉള്ളൂ. ഉപ്പ് ഇട്ടിരുന്നാൽ മതി കുറച്ച്. പിന്നെ ഞാനിത് വെള്ളം ഇതിനകത്ത് ഒഴിച്ച് വെച്ചിട്ടുണ്ട്, നല്ല ഡ്രൈ ആയി. ഇപ്പോൾ 1 കപ്പ് കടല മാവ് എടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി, കാശ്മീരി ചില്ലി 1.5 ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി, കായപ്പൊടി 1/4 ടീസ്പൂൺ. ഇതിനകത്ത് കൂടുതൽ ഫ്ലേവർ കൊടുക്കുന്നത്, കളർ കൊടുക്കുന്നത് ഒരു ചിക്കൻ മഞ്ചൂരിയൻ ആണ്. ചിക്കൻ മഞ്ചൂരിയൻ പൊടിയാണത്. അപ്പോൾ ഇത് ഒരു 1.5 ടേബിൾ സ്പൂൺ. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഞാനിപ്പോൾ പരലുപ്പ് ആണ് ചേർക്കുന്നത്. ഒരു ഗ്രേവി നമ്മളിത് ഇത് തയ്യാറാക്കിയതിന് ശേഷം നമുക്ക് ഉപ്പ് നോക്കണം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കണം. എന്നിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇത് വൈകുന്നേരങ്ങളിൽ സ്കൂളിൽ നിന്ന് വരുന്ന കുട്ടികൾക്കൊക്കെ ചെയ്ത് കൊടുക്കാനും വീട്ടിലിരിക്കുന്നവർക്കൊക്കെ. അപ്പോൾ ഈ ഒരു പൗഡർ ഇടുമ്പോഴത്തേക്ക് ഇതിനൊരു കൂടുതൽ ടേസ്റ്റ് ഉണ്ട്. നമ്മൾ എക്സിബിഷൻ ഹാളിലും പാർക്കിലൊക്കെ പോകുമ്പോഴത്തേക്ക് ഇത് കിട്ടാറുണ്ട്. കോളിഫ്ലവർ ബജ്ജി ബാറ്റർ തയ്യാറായി കഴിഞ്ഞ് ദോശ മാവിൻ്റെ ഇത്രയുള്ള ഒരളവിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അത് നമ്മൾ കുറച്ച് പോലെ ഇങ്ങനെ ഇടാം. കുറേശ്ശെ എണ്ണ ഒഴിച്ചിട്ട്, ഇപ്പോൾ ഒരു ചട്ടി നിറച്ചിങ്ങനെ എണ്ണ ഒഴിച്ച് വേണമെന്നില്ല, കുറേശ്ശെ എണ്ണ ഒഴിച്ചിട്ട് ചെയ്താൽ മതി. നമ്മൾ വീടുകളിൽ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. നമ്മൾ ചെയ്യുന്നതിന് മുമ്പേ ഈ കോൺഫ്ലവർ ചേർത്താൽ മതി. 2 ടീസ്പൂണാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ ഇത് വയ്ക്കുക. എന്നിട്ട് ഓരോന്ന് തന്നെ ഇതിടുന്നത്. ഇതെല്ലാവരും ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. ഈ ചേരുവകൾ ചേർത്ത് ചെയ്ത് നോക്കുക. പലരും പല രീതിയിൽ വയ്ക്കുന്നു. ഒരുപാട് ഇപ്പോൾ കുറച്ച് എണ്ണ വെച്ച് കുറച്ച് ചെയ്താൽ മതി. കടകളിലൊക്കെ ആകുമ്പോഴത്തേക്കും ഇതിപ്പം ഉൾഭാഗം വെന്തിരിക്കുന്നുണ്ട്, പെട്ടെന്ന് വേകാൻ സാധ്യതയുണ്ട്. ഒരു ക്രിസ്പി കിട്ടാൻ വേണ്ടി ഇത് നമ്മൾ പൊരിച്ച് വെച്ചിട്ട് വീണ്ടും ഒന്നും കൂടെ ഇതിനകത്ത് ഫ്രൈ ചെയ്യും. അപ്പോൾ നല്ല ക്രിസ്മസ് സമയത്ത് നമുക്ക് ഇത് കോരി മാറ്റാം. ഇനി ഒരു പ്രാവശ്യം കൂടി ഇത് വയ്ക്കാം. അപ്പോഴത്തേക്ക് ആ എണ്ണയെല്ലാം ഇതൊന്നും കൂടെ ക്രിസ്പി ആവും. നമുക്ക് നേരത്തെ വെച്ചത് ഒന്നും കൂടെ ഒന്ന് വെറുതെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ല കറിവേപ്പിലൊന്ന് നോർത്ത് ഇന്ത്യൻസൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ലാസ്റ്റ് ഈ പച്ചമുളക് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കും. അപ്പോൾ ഇതിനകത്ത് മുളക് പൊടി ഉപ്പും കൂടെ ചെയ്തിട്ട് പച്ചമുളക് ഇതുപോലെ ചെയ്യും. എന്നിട്ട് ഇതിനകത്ത് ഇത് വയ്ക്കും. നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ മാത്രമല്ല, ഇതിൻ്റെ കൂടെ ഇങ്ങനെ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത് മൊത്തം കട്ട് ചെയ്യരുത്, കുറച്ച് പാകം വരും. അപ്പോൾ ഈ ഒരു തണ്ട് കളയാൻ പാടില്ല.
ഇങ്ങനെ തുറന്നിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, നമ്മൾ കട്ട് ചെയ്യുന്നുണ്ട്, ഇത് തെറിച്ച് വീഴത്തില്ല. പിന്നെ ഇത് കപ്പയൊക്കെ പുഴുങ്ങുമ്പം ഇത് കഴിക്കാൻ ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാം, പഴങ്കഞ്ഞി, തലേ ദിവസത്തെ കഞ്ഞി ഉണ്ടെങ്കിൽ അതിനോടൊക്കെ കഴിക്കാൻ ഈ ഒരു മുളക് ഇതുപോലെ എടുക്കുകയാണ് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ വെജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, മാറ്റാം. അപ്പോൾ നമ്മുടെ കോളിഫ്ലവർ വെജ് റെഡി ആയിട്ടുണ്ട്. ഹിന്ദിയിൽ പറയുമ്പോൾ ഫൂൾ ഗോബി എന്ന് പറയും. അപ്പോൾ ഇത് വൈകുന്നേരത്തെ സ്നാക്കിന് എല്ലാ വീടും ചെയ്ത് നോക്കുക, വളരെ ഇഷ്ടപ്പെടും. നല്ല അടിപൊളി ടേസ്റ്റിയാണ്. അപ്പം ഇത് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്തൊരു നല്ലൊരു അടിപൊളി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.